ീണ മണ്ണിൽ നിന്നുയർന്നു വന്ന പൂമരം ചേതനായി നൂറ് നൂറ് പൂക്കളായി പൊലിക്കവേ നോക്കുവിൻ സഖാക്കളെ നമ്മൾ വന്ന വീതിയിൽ ആയിരങ്ങൾ ചോര കൊണ്ടെഴുതി വച്ച വാക്കുകൾ ചോരയിൽ ചാലിച്ചെഴുതിയ ആ വിപ്ലവഗാനം മലയാളികൾ മറക്കില്ല. കൂടെ അതെഴുതിയ കവിയെയും ജുബ്ബയും തുണിസഞ്ചിയും താടിക്കുള്ളിൽ ഒളിപ്പിച്ചു വെച്ച ചെരിയുമായി അനിൽ പരിചുനാൻ എന്ന കവി മടങ്ങി. നീളൻ ജുബ്ബയും തോൾസഞ്ചിയുമായി വാ തോരാതെ വിപ്ലവം പറയുന്ന വ്യത്യസ്തനായ കവിയെ സത്യത്തിൽ ആരും തിരിച്ചറിഞ്ഞിരുന്നില്ല. പലരും അലക്ഷ്യമായി കേട്ട കവിതകൾ പിന്നീട് സിനിമയിലെ സൂപ്പർ ഹിറ്റുകളായി. SFI ആലപ്പുഴ ജില്ലാ കമ്മിറ്റി അംഗമായിരിക്കെ 1991 പനച്ചൂരാൻ രാഷ്ട്രീയം മടുത്ത് സന്യാസത്തിൻ്റെ കവി ചുറ്റുന്നത്. അതും മടുത്തപ്പോൾ തിരിച്ചെത്തി ലോ അക്കാദമിയിൽ സായാഹ്ന ബാച്ചിൽ ചേർന്നു. അവിടെ നിന്ന് തൻ്റെ കവിത കേട്ട് കണ്ണു നിറഞ്ഞ പെണ്ണിനെ ജീവിതസഖിയെ കൂടെ കൂട്ടി. അങ്ങനെ വ്യത്യസ്തതകൾ ഏറെയുണ്ട് ഈ കവി ജീവിതത്തിന്. ആനുകാലികങ്ങളിൽ ഒരു വരി പോലും എഴുതിയിട്ടില്ല, മറിച്ച് കേസറ്റുകളിലൂടെയാണ് അനിൽ പരിചുരാൻ തൻ്റെ കവിതകൾ ആസ്വാദകരിലെത്തിച്ചത്. 5 കവിതാ സമാഹാരങ്ങളിലും കേസറ്റിലൂടെ പ്രകാശിതമായി. പ്രവാസിയുടെ പാട്ടു മുതൽ മഹാപ്രസാദം വരെയുള്ള കവിതകൾ ആസ്വാദകർക്കിടയിൽ വിപ്ലവം സൃഷ്ടിച്ചു. അനാഥൻ എന്ന കവിത മകൾക്ക് എന്ന സിനിമയിൽ സംവിധായകൻ ജയരാജ് ഉൾപ്പെടുത്താൻ തീരുമാനിച്ചത് അനിൽ പരിചുരാൻ്റെ ജീവിതയാത്രയുടെ മറ്റൊരു വഴിത്തിരിവായി. അറബിക്കഥയ്ക്കു വേണ്ടി പനച്ചുരാനെ കൊണ്ട് പാട്ടെഴുതിക്കാൻ സംവിധായകൻ ലാൽ ജോസ് തീരുമാനിച്ചതോടെ മലയാള സിനിമയിൽ പുതിയൊരു ഗാനരചയിതാവ് പിറന്നു. അറബിക്കഥയ്ക്കു വേണ്ടി എഴുതിയ ഗാനങ്ങളും ചോര വീണ മണ്ണിൽ നിന്നുയർന്നു വന്ന പൂമരം എന്ന കവിതയും ശ്രദ്ധേയമായി. ചിത്രം റിലീസ് ചെയ്യും മുമ്പ് തന്നെ കൈനിറയെ പടങ്ങൾ സിനിമയിൽ അനിൽ പരിചുരനായി തന്നെ കവി അഭിനയിക്കുകയും ചെയ്തു. 1 വർഷം 16 പാട്ട് വരെ എഴുതി. അമ്മയ്ക്ക് അസുഖമായപ്പോൾ 1 വർഷം മാറി നിന്ന കാലത്തും സിനിമാ വ്യവസായം മാറിക്കഴിഞ്ഞിരുന്നു. എങ്കിലും ചുരുങ്ങിയ കാലം കൊണ്ട് 100-ലേറെ സിനിമകളിലായി 150-ലേറെ ഗാനങ്ങളിൽ ഈ കവിയുടെ കയ്യൊപ്പ് പതിഞ്ഞിട്ടുണ്ട്. എഴുതി വയ്ക്കാം എൻ്റെ കനവിൽ നീ എത്തുമ്പോളോ. ജീവിത സൈക്കൈ എഴുതിയ ഈ വരികൾ ഇനിയും ഒരുപാട് കാലം കലാലയങ്ങളിലെ ഇടനാഴികളിൽ കേൾക്കാനാകും. കാരണം കവിതകൾക്ക് മരണമില്ല. കവിക്ക് ടോപ്പ് ന്യൂസ് കേരളയുടെ പ്രണാമം.